എളുപ്പത്തിൽ ഉരുളക്കിഴങ്ങ് എങ്ങനെ നടാമെന്ന് നമുക്കൊന്ന് നോക്കാം. ചാക്കിലേക്ക് ആദ്യം കുറച്ച് കരിയിലെടുക്കുക. അതിന് മുകളിൽ കുറച്ച് മണ്ണ് എടുത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് കുറച്ച് വാഴക്കച്ചിയാണ് എടുത്തിട്ടുള്ളത്. വാഴക്കച്ചി എടുത്തിട്ട് അതും ഇട്ട് അതിന് ശേഷം അതിന് മുകളിൽ വളമുള്ള കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. അത് നല്ല മാനൊന്ന് വൃത്തിയായി സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് മുളപ്പിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് എടുക്കാം. നല്ല മുളച്ചിട്ടുണ്ട്. ആ ഉരുളക്കിഴങ്ങ് എടുത്ത് നമുക്ക് അതിനകത്തോട്ട് ചാക്കിൽ വളമെല്ലാം ഇട്ട മണ്ണിൻ്റെ അടിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നനവുള്ള മണ്ണായതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും നനയ്ക്കുന്നില്ല. അല്ലാത്ത പക്ഷം കുറച്ച് വെള്ളം നനയ്ക്കുക. 2 ആഴ്ചത്തേക്ക് ശേഷം കഴിഞ്ഞ് കിട്ടിയ റിസൾട്ടാണിത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.